നമ്മളെ ഏൽപ്പിക്കാം ഇവരെ കത്തിച്ച് വെച്ചു ഇതിനകത്ത് മുക്കിട്ട് ഇടാൻ പോവാ. Hello everyone, നമ്മൾ ഇന്ന് നോക്കുന്നത് ബനാന ഫ്രൈ. നമ്മൾ ഇതൊന്ന് മൈദ ഏലക്കയില് പിന്നെ ഇതിനകത്ത് വെള്ളം ഇട്ടിട്ടുള്ളൂ, ഇതിനകത്ത് മാവ് ഇട്ടിട്ടുള്ളൂ, എന്നിട്ട് പിന്നെ മസാല ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ നമ്മൾ ഇതൊന്ന് ഫ്രൈ മാറ്റി വെച്ചിട്ട് ബനാനയോട് കട്ട് ചെയ്ത് പൊടിച്ചതിനകത്ത് തരാൻ പോവാം. നമ്മൾ ഏൽപ്പിക്കാം ഇവരെ കത്തിച്ച് വെച്ചു ഇതിനകത്ത് മുക്കിട്ട് ഇടാൻ പോവാ. എണ്ണ ചൂടായിട്ട് നമ്മൾ ഇതിനകത്ത് ഇടട്ടെ മൊത്തത്തിലിട്ട് ഇട്ടിട്ട് അതിനകത്ത് നമ്മളെ ബനാന ഫ്രൈയും ചായയും റെഡിയായി. വൺ മോർ ബനാന ഫ്രൈയും റെഡിയാക്കാൻ പോവാ. നമ്മള് ഇത് കഴിച്ചേക്കാൻ സുഖം ചെയ്യാം. Kijk hoe ik wil.